Tobacco use leads to cancer, heart attacks, lung disorders, and other deadly diseases. The characters shown in this film or program do not support the use of any type of tobacco products such as bidi, cigarettes, khaini, zarda, etc., or their promotion in any manner. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും. പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. स्वप्नभूमि विटर्नियो एवरेका नन्दिनी यात्र എനിക്ക് അറിയില്ല, ഏതോ ഒരു വെളിച്ചം തേടി. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. വിധിയുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. അവളെ ഉപേക്ഷിച്ച് ഞാൻ നടന്നകന്നു. സത്യത്തിൽ ഇത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലേ മൈ ഡിയർ സൺ? 12 മുതൽ 30 വയസ്സ് വരെ താങ്കളുടെ ജീവിതവും അജ്ഞാതമായിരുന്നു. നിനക്കുള്ള ഉത്തരങ്ങൾ ധാരാളം എൻ്റെ പക്കലുണ്ട്, പക്ഷേ അതിലുള്ള ചോദ്യങ്ങളല്ല നീ ചോദിക്കുന്നത്. അത് ആദ്യം കണ്ടെത്തൂ.
നിന്റെ ഈ യാത്ര സർവനാശത്തിലേക്കാണ്. You too, Jesus. കണ്ണാടി വീണുടഞ്ഞാൽ അതിൽ നിന്ന് ആയിരം കണ്ണാടികൾ ഉണ്ടാകും. ഒരു സ്വപ്നം വീണുടഞ്ഞാലും അതിൽ നിന്ന് ഒരായിരം മോഹങ്ങൾ ചിറകടിച്ചു വരും. തൻ്റെ കാര്യം ഓർത്ത് പപ്പായും മമ്മിയും വലിയ വിഷമത്തിലാണ്. വയസ്സ് പത്ത് മുപ്പതായില്ലേ, ഒരു കുടുംബജീവിതമൊക്കെ വേണ്ടേ? ഡോക്ടറിനൊരു സംവിധായകൻ്റെ സുവർണകാലം എപ്പോഴാണെന്നറിയും? സ്റ്റീവൻ സ്പിൽബർഗ്, സത്യജിത് റേ, അടൂർ ഗോപാലകൃഷ്ണൻ, ഇവരുടെ എല്ലാം മഹത്തായ സൃഷ്ടി ഉണ്ടായിരിക്കുന്ന മുപ്പതുകളിലാണ്. പക്ഷെ അവരൊക്കെ മുപ്പതാം വയസ്സിൽ കല്യാണം കഴിച്ചിരുന്നു. എൻ്റെ പപ്പയും മുപ്പതാം വയസ്സിൽ കല്യാണം കഴിച്ചിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? അങ്ങനെ ഇവനുണ്ടായത് പറഞ്ഞു കൊടുക്കണ്ട ഡോക്ടറെ. ഇയാള് പോയില്ലേ? ഫിലിപ്പോസെ, തന്നോട് ഞാൻ ആ കാറെ പോയിരിക്കാൻ പറഞ്ഞതല്ലേ. ഈ കൗൺസിലിംഗ് ഒന്ന് കഴിയട്ടെ. കൗൺസിലിംഗോ? ഇവനൊക്കെ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താലേ ആ കറണ്ട് വേസ്റ്റ് ആവത്തേ ഉള്ളൂ. അടങ്ങു ഫിലിപ്പോസെ, എല്ലാത്തിനും ഓരോ രീതികളുണ്ട്. എടോ മനുഷ്യ, നിങ്ങളെ ഇതുവരെ മരുന്ന് കഴിച്ചില്ലേ? കഴിച്ചു മോളു. നിന്നോട് ഞാനൊരു 150 തവണ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പേഷ്യൻസ് ഇരിക്കുമ്പോ വേളം വെക്കരുത്. നിങ്ങൾ മരുന്ന് കഴിക്കേ, എന്നിട്ട് മതി ചികിത്സ. പേടിക്കണ്ട, സൈക്യാട്രിയിൽ ഇതൊക്കെ സാധാരണയാ. നമ്മൾ കണ്ടിട്ട് കുറെ നാളായില്ലേ, ഒരെണ്ണം എടുക്കട്ടെ. അയ്യോ ഫിലിപ്പോസേ, ലേഹ്യമാണെങ്കിൽ വേണ്ട, നേരത്തെ തന്നത് തന്നെ ഇവിടെ ഇരിക്കുക. അല്ല, പഴകും തോറും വീര്യം കൂടുവന്ന നമ്മുടെ മൈനൊക്കെ പോലെ. വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട. അപ്പൊ ദാവീദേ, ലക്ഷ്യം തേടരുത്, ലക്ഷ്യം നിന്നെ തേടി വരും. ഡോണ്ട് സെറ്റ് എ ഡെസ്റ്റിനേഷൻ, ലെറ്റ് ദ ഡെസ്റ്റിനേഷൻ ഫൈൻഡ് യു. Thank you.
എന്തേ? Papa said to give you the psychiatrist bill. ഞാൻ പറഞ്ഞിട്ടില്ല അയാളെ പോയി കണ്ടത്. $98? ഇതെന്റെ മാത്രം തലയുടെ ബില്ലാണോ പപ്പയുടെ ഉണ്ടോ? ആരുടെ തലയാണോ ചികിത്സിച്ചത് അവര് തന്നെ അങ്ങ് കൊടുത്താ മതി. എടാ ഇനിയെങ്കിലും സ്വന്തം ബില്ലൊക്കെ ഒന്ന് കൊടുത്ത് ശീലിക്ക. ഞാൻ നിന്റെ ആരാ? ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന ആദ്യം പറയുന്ന ബെസ്റ്റ് ഫ്രണ്ടിനോട്. അല്ല ഡോക്ടർ അടുത്ത് പോകല്ലേ ഉള്ളൂ. നീ എന്തിനാ ഇപ്പൊ ഡോക്ടർ അടുത്ത് പോയത്? നിനക്ക് തലക്കസ് പോയില്ലേ? ഐ മീൻ മെന്റൽ. നിന്നോട് ആരാ പറഞ്ഞു? എന്നോട് ആര് പറയാ? ആ ഇപ്പൊ ഡോക്ടർ ഇവിടുത്തെ ഏറ്റവും വലിയ ലൗഡ് സ്പീക്കർ നിനക്ക് അറിഞ്ഞൂടെ? നീ ആരോടെങ്കിലും പറഞ്ഞു? ആരോട് പറയാം? ഇതറിയാത്തത് ആരിലോട്ടെങ്കിലല്ലേ പറയാനു. നമ്മുടെ ഏരിയയിലെ ലാസ്റ്റ് സായിപ്പ അതെങ്ങനെ മലയാളികളെല്ലാം കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കൂല്ലേ? അയാൾക്ക് മടുത്തില്ല. എന്തു പടി എന്നും ഈ കാർ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിരുന്ന സമയമായി. മറ്റേ കാര്യം പറഞ്ഞായിരുന്നു ഇന്നലെ ഇവന് പപ്പ ഇവനെ നിർബന്ധിച്ച് ലീവ് എടുപ്പിച്ചതിനാന്നറിയാം. ആ സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുവരായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നോർമൽ. ഇത് നീ ഓഫീസിലൊന്നും ചെന്ന് പാട്ടാക്കണ്ട കേട്ടോ. ഓഹോ, എനിക്കായി കിട്ടും. സഞ്ജീവ് പുതിയ കാർ വാങ്ങിച്ചോ? ഓ, അത് വല്ല യൂസ് കാർ ആയിരിക്കും. ഏയ്, പുതിയതാ. മെഡിസിൻ പാസ്സായവൻ പുതിയ കാർ വാങ്ങിക്കും എന്ന് പറഞ്ഞതല്ലേ? ആ കളം ഞാനാ ശ്രമിച്ചത്. എങ്ങനെയുണ്ട്? മാനസികന്റെ തടി ഉറപ്പാ. ഡിപി മാനസി എടുത്ത് മാറ്റിക്കൂ.
Steve, the PO numbers you gave me are not working. Yeah? What's this, man? I've been calling you for the last 3 days. Can I have the number? 567, yeah. 294, and the amount? Yeah, exactly, yeah. Hold on. Yes, sir. Can I see you in my office? Right after this. Just trying to solve this. Yeah, can I please get an ETA on when the problem will be resolved? Yeah. Mr. Pallikal, come in, come in. Aye, aye. Sit, sit, sit. Tell me, what exactly do you do for a living? Sir, I'm a 1C account payable clerk here. Ah, fantastic. Huh? Yeah. Then why aren't my suppliers being paid on time? किसी को चेक नहीं मिल रहा, किसी को ड्राफ्ट नहीं मिल रहा, हैं? पेमेंट नहीं हो रही और गाली पड़ रही है मेरे बाप को वहां पर लुधियाने में. कमाल, what is going on, भाई? Sir, I think computer system में कुछ खराब, printer में भी. Printer में है? Yeah, my assistant has been collecting your printing constantly, eh? What is this? Your autobiography? No, no. Yeah, printer, computer, etc. working fine. You are not working fine. You're fired. Sir. Terminate it. Out. Niklo, get out. Dobara dikha yahan pe haddiyan todunga teri main. Jaldi bhag. So my printer. Print out. Hey, kill. Print out. Le. Get out, guys. निकल यहां से जल्दी निकल बैठ गया फिर से गेट अप आओ कोता Terminate it. Out. Second, I'm already a cocoon. You can't get a man of a carriage in the army. Ah, they haven't a cooling and delay. Even in yard, but no cow. Up and money in no idea. No, look, Ashu. So, yes, you want another. To my lovely carriage, Jara. Thorny. Good and thorny. ഇനി അവന്റെ ഗ്രോസറി ഷോപ്പിനെ കൂടെ കുറ്റം പറഞ്ഞാലേ സന്തോഷമാകത്തുള്ളൂ. ഗ്രോസറി ഷോപ്പോ? ഒരു ഈച്ച പോലും കേറാത്ത വെട്ടിക്കട. നീ മാത്രം അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. മോളിൽ കണ്ടോ, ഇവിടെ ഞെക്കിയാൽ നീല ലൈറ്റ് ചെയ്തു. മോളി ഇതൊക്കെ ഒന്ന് കെട്ടി ഒന്ന് മോടേണ അവിടെ ആമ്പിളരൊക്കെ നോക്കട്ടെന്ന്. ആ എടാ കൊച്ചേ, നീ ഇത് കണ്ടോ, ദേ കാൽക്കുലേറ്റർ വാച്ചാ.
സമയറിയാവും. ഇതേ കാൽക്കുലേറ്റർ വാച്ച. അതിന് അവക്ക് അഡ്മിഷൻ കിട്ടിയതേ മെഡിക്കൽ കോളേജിലാ, അല്ലാതെ അഞ്ചാം ക്ലാസ്സിലല്ല. കൊച്ചിന് അഡ്മിഷൻ കിട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞു. അവൾക്ക് കണ്ണു കിട്ടാതിരിക്കാൻ ചരൽക്കുന്നേൽ അച്ഛനെ വിളിച്ചൊന്ന് പ്രാർത്ഥിപ്പിക്കണം. പ്രാർത്ഥിപ്പിച്ചില്ലായാലും സാരമില്ല, ഇവളുടെ കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമാണ്. രാവും പകലും കാണാതെ പഠിച്ച ആർക്കും ആ കോളേജിൽ അഡ്മിഷൻ കിട്ടും. അതിന് വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. എന്നിട്ടാണ് കണ്ട കമ്മ്യൂണിറ്റി കോളേജൊക്കെ കയറി ഇറങ്ങിയത്? അതിനാളിയാ കമ്മ്യൂണിറ്റി കോളേജ് കോളേജല്ലേ, ഒന്നുമല്ലേലും ഈ വീട്ടിൽ നിന്ന് കോളേജ് പോയിട്ടുള്ള ഇവൻ മാത്രമാണല്ലോ. പോയി എന്നിട്ട് ഡിഗ്രി എവിടെ? അതിപ്പോ രവീന്ദ്രനാഥ് ടാഗോറിനും ഡിഗ്രി ഒന്നും ഇല്ലായിരുന്നു എന്ന് വിചാരിച്ച് അങ്ങേരെ ആരും അറിയലായിരുന്നോ? എന്നാ പിന്നെ യേശു ക്രിസ്തു സ്കൂളിൽ പോയിട്ടില്ല എന്നും കൂടെ പറഞ്ഞ് പഠിപ്പിക്കളിയ. ഇവിടെ കാര്യങ്ങളൊക്കെ ഇവിടെ വരെയാന്ന് അറിയാം. ചെയ്യോ എടാ, നിനക്കും അതുപോലെ വല്ല ഓവർ ടൈമും ചെയ്തുകൂടായിരുന്നു. ഇവനിനി എവിടെ പോയി ചെയ്യാൻ? ചേച്ചി, ചേച്ചി ഇത് മോഡേൺ ബാസാറിൽ നിന്ന് വാങ്ങിച്ചതാ അല്ലേ? അതിന് നിന്റെ കടയിൽ നെല്ലിക്ക അച്ചാർ കിട്ടുമോ? ഉണ്ടോന്നോ? ചേച്ചിക്ക് ഏതെല്ലാം സൈസ് അച്ചാർ വേണം? കഴിഞ്ഞ ആഴ്ച അവിടെ നിന്നൊരു ഫ്രോസൺ അയല വാങ്ങിച്ചു. എന്നിട്ട് എന്നതായിരുന്നു? ദേ സൂസമ്മയ്ക്ക് വരെ തൂറ്റലായിരുന്നു. ഞാൻ അനിയനെക്കൊണ്ട് പറയാത്തതാ ഇല്ലോടി. എന്റെ അളിയാ ഒരിക്കലും ഒന്നും തൂരി എന്ന് വിചാരിച്ചത് എപ്പോഴും പറഞ്ഞു നാറ്റിക്കാനൊന്നും ഇല്ല. ഇപ്പൊ വന്ന് ഒന്ന് നോക്കണം. നല്ല 500 cc കെൻമോർ ഫ്രീസറാ ഞാൻ ഒരെണ്ണം മേടിച്ചു വെച്ചിരിക്കുന്നത്. അളിയന്റെ ആ അവിഞ്ഞ ലേഹി ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ബ്രാൻഡ് ന്യൂ സ്റ്റോക്കാ. അതേ ഉള്ള ലോഹ്യം പോകണ്ടല്ലോ എന്ന് കരുതി അളിയാൻ പറഞ്ഞതാ. മോഡേൺ ബാസാറുകാർക്ക് ഈ പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ, സ്റ്റോക്ക് കൂടുതലും നമ്മക്കാ. ഇതെല്ലാം മാർക്കറ്റിംഗ് അല്ലേ? എടാ കൊച്ചെ, അവരെ പോലെ നമുക്ക് എന്തെങ്കിലും മാർക്കറ്റിംഗ് പറ്റുമോ നീ ഒന്ന് നോക്കിയടാ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴേ അവര് കാശ് കൊടുത്ത് നിർത്തിയിരിക്കുക പ്രേംകുമാറിനെ പോസ്റ്റർ ഒട്ടിക്കാൻ. ഉറുമ്പ് കയറണ പോലെ അവന്റെ കടയിൽ ആള് കയറണേ. ആരായി പ്രേംകുമാർ? ഏതോ ഒരു കിളവൻ. പണ്ടം കാണ്ട് അക്ഷയോ ഭാഷയോ അങ്ങനെ ഏതാണ്ടൊക്കെ ഒന്ന് രണ്ട് ഹിന്ദി സിനിമയും മോഹം കാണിച്ചിട്ടുണ്ടെന്നാ പറയണേ. ഇപ്പൊ ദേ ഇവിടെ വന്ന് ചാടിയിട്ടുണ്ട്. താമസം ഞാൻ എങ്ങനെ അറിയും? എടാ കൊച്ചേ, ഈ വീട്ടിൽ അല്പമെങ്കിലും കലാബോധം ഉള്ളത് നിനക്കാ. നമുക്ക് നല്ല കളർഫുൾ ആയിട്ട് ഒരു ഫ്ലയർ ഉണ്ടാക്കണം. വേണമെങ്കിൽ നമുക്കൊരു സിനിമാ നടനെയോ അല്ലെങ്കിൽ ഒരു മോഡലിനെയോ ഒക്കെ വിളിക്കാം. നീ കൂടി ചേർന്നാൽ നമുക്ക് മഹാറാണി ഇതിനെ ഈ അമേരിക്കയിൽ എങ്ങും ഫ്രാഞ്ചൈസ് ഉള്ള ഒരു പ്രസ്ഥാനമാക്കി മാറ്റാം. അവനതിന് ഇപ്പോഴേ ഒരു പ്രസ്ഥാനമല്ലയോ. ധൈര്യം ഉണ്ടെങ്കിൽ അളിയൻ ഇവന്റെ ഏതെങ്കിലും ഒരു സിനിമ ഒന്ന് കണ്ടു നോക്ക്. എന്തായിരുന്നു? അമേരിക്കൻ അപാരത, പൂക്കാൻ മടിക്കുന്ന പൂക്കൾ, പിന്നെ എന്നാടാ കോശി? നയാഗ്രയിലേക്ക് ഒരു കിളിവാതിൽ. നിങ്ങളുടെ കുടുംബത്തിൽ ഏതോ ഒരു വല്യപ്പൻ ആർക്കും വേണ്ടാത്ത ഒരു ലേഹ്യം ഉണ്ടാക്കിയെന്ന് വെച്ച് അതും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വിൽക്കാൻ നടക്കണോ? ഒന്ന് ചെറിയോ. ഇനി സാംസ്കാരിക വാർത്തകൾ. പ്രമുഖ യുവനടൻ രൂപേഷ് മുഖ്യ കഥാപാത്രമായി എത്തുന്ന റോസി എന്ന മലയാള സിനിമ ഉടൻ പ്രദർശനത്തിനെത്തുന്നു. അടുത്ത കാലത്തായി പുറത്തിറങ്ങിയ ഇതിലെ ചൂടൻ ഗാനരംഗങ്ങൾ ഇതിനോടകം തന്നെ കേരളക്കരയാകെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ്. മനസ്സിൽ സുഖത്തിൻ തരംഗം എനിക്കും നിനക്കും ലയത്തിൻ വസന്തം.
കലാമേന്മ കൊണ്ട് രാജ്യത്തിനകത്തും വിദേശത്തും മുൻ നിലവാരം പുലർത്തിയിരുന്ന മലയാള സിനിമയുടെ അധപ്പതനമാണിതെന്ന് ജൂറി ചെയർമാൻ വേലൂർ പങ്കജാക്ഷൻ പ്രതികരിച്ചു. അവാർഡ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി വന്ന സിനിമകളിൽ ഭൂരിഭാഗവും അസഹനീയമായി തോന്നിയ അവാർഡ് കമ്മിറ്റി കൂടുതൽ നിലവാരമുള്ള സിനിമകൾക്കായി 2 മാസം കൂടി കാത്തിരിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനായി അവാർഡിനായി സമർപ്പിക്കേണ്ട സിനിമകളുടെ അപേക്ഷാ തീയതി 2 മാസം കൂടി നീട്ടിവെച്ചിരിക്കുന്നു. ഫിലിം ഡയറക്ടർ ഡി പി പള്ളികൾ. മൺസൂൺ മാംഗോസിൻ്റെ സ്ക്രിപ്റ്റ് വിളിച്ചിരുന്നു. ഇരിക്കുക. എന്ത് തേങ്ങ എന്നാ പറഞ്ഞേ? മാങ്ങകൾ. മൺസൂൺ മാംഗോസ് ഞാൻ ചെയ്യുന്ന സിനിമ. അതിനിപ്പോൾ ഞാൻ എന്നാ ചെയ്യണമെന്നാ? പ്രൊഡ്യൂസ് ചെയ്യണം. ആ പണിയൊക്കെ പണ്ടേ ഞാൻ നിർത്തി. പ്രൊഡക്ഷനൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ചെയ്തോളാം സാർ. ഡിസ്ട്രിബ്യൂഷൻ, അതിനാണ് എനിക്ക് സാറിൻ്റെ സഹായം വേണ്ടത്. ഡെപ്ത് കുറവാ. അത് 2-3 സീനും കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ വരുമ്പോഴത്തേക്കും ശരിയായിക്കോളും. ആ കുറച്ച് തുണ്ട് കയറ്റിയാൽ ശരിയാവും. എങ്ങനാ, നല്ല സ്റ്റോറിയുള്ള കഥയാണോ? ഇന്ത്യൻ സിനിമയിൽ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത, പരീക്ഷിച്ചിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റാണ് സാർ. ആയിക്കോട്ടെ. എല്ലാവരും സിനിമ ഷൂട്ട് ചെയ്യുന്നത് ന്യൂയോർക്കിലും ലോസ് ആഞ്ചലസിലൊക്കെ അല്ലേ? നമ്മുടെ ഈ കഥ നടക്കുന്നത് അമേരിക്കയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അമേരിക്കയിൽ ഒറ്റപ്പെട്ടു പോയൊരു വൃദ്ധൻ അയാളുടെ ഏകാന്തമായൊരു സന്ധ്യയിൽ അയാൾക്ക് ഒരുപോല മാങ്ങകൾ കിട്ടുകയാണ്. എവിടെന്ന് അയാൾക്ക് മനസ്സിലാകുന്നില്ല. അയാൾ വിധേയമായി ഏറ്റുമുട്ടാൻ തുടങ്ങുകയാണ്.
ഇതിൽ ഡാൻസിനും പാട്ടിനുള്ള സ്കോപ്പ് കാണുന്നില്ലല്ലോ. അതാണ് സാർ, പാട്ടും ഡാൻസും പ്രതീക്ഷ വരുന്നവർക്ക് നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കും. കറക്റ്റ്. അതായത് നേരത്തെ പറഞ്ഞ വൃത്തിന് എന്തെങ്കിലും പ്രേമം ഈ ഫ്ലാഷ് ബാക്ക് ആയിട്ട് അയാളുടെ ചെറുപ്പകാലത്ത് കാണിച്ച കുരുത്തുകേടുകളെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഈ എൻ്റെ സിനിമ പറയുന്നത് വൃദ്ധനും വിധിയുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. പാട്ടില്ല, ഡാൻസില്ല, ആകെ ഉള്ളത് ഏറ്റുമുട്ടൽ, അതും വിധിയുമായിട്ട്. പാട്ടും ഡാൻസും ഒക്കെ എല്ലാ സിനിമയിലല്ലേ സാർ. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് വളരെ ക്ലാസിക് ആയിട്ടുള്ള സിനിമയാണ്. എന്നവർ എന്നോട് പറഞ്ഞു, ഡോ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ സൂപ്പർ ഹിറ്റുകളാണ്. ദാ ഇങ്ങോട്ട് നോക്കി, കഥയിലൊന്നുമല്ല കാര്യം, എല്ലാം ഒരു ഫോർമുലയാണ്. ആദ്യം ഒരു പ്രേം, പിന്നെ പാട്ട്, ഡാൻസ്, പിന്നെ സ്റ്റണ്ട്, പിന്നെ ലേശം നക്കുന്നത്. എന്താ സാർ നക്കുന്നത്? അല്ല, ആരാ നായിക? നായിക നായികയില്ലേ? എടാ കൊച്ചനെ, സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകൻ്റെ ശരീരത്തു നിന്ന് മിനിമം ഒരു രോമമെങ്കിലും എണീറ്റ് നിൽക്കണം, അല്ലെങ്കിൽ നാലാൾ അറിയുന്ന ഒരു സ്റ്റാർ വേണം. ഇതൊന്നും ഇല്ലാണ്ട് ഇതൊരുമാതിരി ഓണത്തിന് ഉണക്ക റൊട്ടി വിളമ്പുന്ന പോലെ ഇരിക്കും. ചീസും പഞ്ചസാരയൊക്കെ ആണെങ്കിൽ പൗണ്ട് കണക്കിനാ ചെലവാണത്. അളിയോ, എന്റെ ലേഹി കുപ്പിയൊക്കെ അവിടെ, ഞാൻ എടുത്തോണ്ട് പോവുക. അതിവിടെ ഇരിക്കുന്ന അളിയന് വലിയ പ്രശ്നമല്ലേ? എന്റെ പൊന്നളി അതുകൊണ്ടോ അല്ലേ, എന്റെ കസ്റ്റമേഴ്സിന്റെ ഗതി വലിയ കഷ്ടത്തിലാവും. നീ ഇവിടെ എന്നാ ചെയ്യുക? ഞാൻ അവധിയില്ല. ഓ, അവധിയില്? വീട്ടിലല്ലറഞ്ഞില്ലറ പണിയുണ്ടെങ്കിൽ ഒരു അവധി എടുക്കാൻ പറഞ്ഞ അവന് വലിയ ബുദ്ധിമുട്ടാ. അണ്ട വൃത്തികെട്ട മീൻകടക്കാരിയിരുന്ന് ഈച്ച അടിക്കാൻ അവന് യാതൊരു പ്രശ്നവുമില്ല. ഇത് മാറ്റിയിട്ട് പുതിയൊരെണ്ണം വാങ്ങിക്കൂ. എടാ, കമ്പ്യൂട്ടർ ആണോടാ കൊച്ചേ നമ്മുടെ പ്രശ്നം? നീ എങ്ങനെയെങ്കിലും കുറെ കസ്റ്റമേഴ്സിനെ കയറ്റാനുള്ള വഴി ആലോചിക്കുക. അളിയോ, ഈ ലേഹ്യം എല്ലാം കൂടെ മീൻപട്ടിയുടെ പുറത്താണോ വെച്ചേക്കുന്നേ? ആ മീനിന്റെ വൃത്തികെട്ട നാറ്റം എല്ലാം ലേഹ്യത്തിൽ കയറിയോന്നാ. ആ ലേഹ്യത്തിന്റെ നാറ്റം ആ മീൻ വലിച്ചു കയറ്റിയോന്നാ എന്റെ സംശയം. സംശയം ഇപ്പൊ കണ്ടോ? എടാ പഴയതാണേലും അതിന്റെ പെർഫോമൻസ്. പതുക്കെ ഒപ്പിച്ച് വെച്ചിരിക്ക. ആ സ്ക്രൂ ഡ്രൈവിംഗ് എടുത്തുണ്ടോ? മന്ദാകിനി, മേ തുമ്ഹാരാ ശുക്രിയ കൈസേ അദാ കരൂം കി തുംനേ മേരെ സപ്നേ കോ സാകാർ കർ ദിയാ. एक लड़के सपने में मुखड़ा दिखला जाए, आंख खुले वो ही लड़की मेरे सामने आ जाए. है मेरी आशा, ये मेरी आशा, है मेरी आशा, ये आशा अरे पूरी हो जाए. थोड़ा सा
हंसते वो थोड़ा शर्मा जाए, जिसके नाम से धड़के दिल वो थामने आ जाए। है मेरी आशा ये मेरी आशा, है मेरी आशा ये आशा पूरी हो जाए। उसे मेरी चाहत का एहसास हो, निगाहें हो उसकी मेरी प्यास हो, दिल मेरा जो उदास हो वो मेरे आस पास हो, दिल मेरा जो उदास हो वो मेरे आस पास हो। बस उसकी थोड़ी मंजूरी हो जाए, है मेरी आशा ये मेरी आशा, है मेरी आशा। ഒരു മിനിറ്റ്. नमस्ते प्रेम जी, मैं फिल्म डायरेक्टर डीपी पल्लिकल हूँ। मैं आपसे एक स्क्रिप्ट कहना चाहता हूँ और ये मेरा बिजनेस कार्ड है। तुम अंधे हो क्या? मेरे टमाटर के ऊपर खड़े हो? एक स्क्रिप्ट लिखा हूँ सिर्फ आपके लिए, बहुत डिफरेंट है। हाथ में पकड़ने के लिए नहीं दिया है, थोड़ा हिलाओ हाथ।
सर वर्क फिनिश्ड. पेट्रोल है गाड़ी में? पेट्रोल? यू हैव पेट्रोल इन कार? यस सर. लेट गो. आपका फिल्म आशा 20 टाइम्स देखा. बहुत वंडरफुल फिल्म. क्या नेचुरल एक्टिंग है सर. राइट राइट सर राइट. गो राइट. What I said, sir. No more old turkey. I'm sorry. Sir, ये बोलता है old turkey खत्म. So. But पिछले हफ्ते मैं एक केस लेके गया पूरा. But ask why? He came in last week. Can you just check in the back? Yeah. I had this inventory list right here. You see, old turkey. They went out of business about a month back. No more old turkey, old man. But how? How? You tell. How? How? Calm down. Last week. Calm down, sir, before I kick you out of my store. I could help you out with something else, but that's about it. There's just no more old turkey. It's the only other whiskey I got. Anniversary whiskey. What anniversary whiskey? I want old turkey! What? It's 10:50. बना रहा है साला. ये मेरा स्क्रिप्ट है. कैन यू रीड इट? लीव मी अलोन. വീടാകെ നാശമായി. കൊറേ സാധനങ്ങളും ഉണ്ട്, സ്ഥലവും ഇല്ല. ഒക്കെ ശരിയാവുന്നു. ഇപ്പൊ ആ ജോലി കളഞ്ഞപ്പോ തന്നെ എന്റെ സമയം ശരിയായി. ആ അതന്നെ മാൻസിംഗും പറഞ്ഞത്. നീ പോയതോടെ അയാളുടെ സമയം തെളിഞ്ഞു എന്ന്. എല്ലാവരുടെയും സാലറി വരെ കൂട്ടി അറിയോ. കോശിക്കൊക്കെ പ്രൊമോഷനായി. ഇത് നീ വരച്ചിട്ട് ഫ്രെയിം ചെയ്യാൻ കൊടുത്തില്ലേ? അത് കളയാൻ വെച്ചേക്കുവാ. ഒന്നാമതേ ഇവിടെ സ്ഥലമില്ല. പഴയതൊക്കെ ഒഴിവാക്കണം. ആ എല്ലാരോടൊന്നും പറയാറായിട്ടില്ല. പ്രേംകുമാർ അറിയത്തില്ലേ? ഹിന്ദി സിനിമയിൽ എവർഗ്രീൻ ഹീറോ. പുള്ളി സിനിമയൊന്നും വേണ്ടാന്ന് വെച്ച് മാറിയിരിക്കുകയായിരുന്നു.
എന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോ പുള്ളിക്ക് സഞ്ജീവ് വന്നു എനിക്ക് പോവാറായി നീ ഇവിടെ തന്നെ കാണില്ലേ മേശപ്പുറത്ത് ഗുളിക എടുത്ത് വെച്ചിട്ടുണ്ട് ഭക്ഷണം കഴിക്കുന്ന മുമ്പ് കഴിക്കണേ മോളെ ഈ ടിവിക്ക് എന്തോ കുഴപ്പമുണ്ട് നീ ആരെ കൊണ്ടെങ്കിലും ഈ ടിവി ഒന്ന് ശരിയാക്കിച്ചേ അതിനിവിടെ ജീപ്പ് നിൽക്കുന്നുണ്ടല്ലോ നീ ഇഞ്ഞു വന്നേ ഈ അന്റേനയ്ക്ക് എന്തോ കുഴപ്പമൊന്നും നോക്കി ഞാൻ ലേറ്റ് ആയില്ലല്ലോ ഇല്ല എന്റെ കാർഡൊക്കെ എന്റെ ഗ്രാജുവേഷൻ പാർട്ടിക്കുള്ള ഇൻവിറ്റേഷൻ അരേഖ എന്തായാലും വരണം കസിൻസ് എല്ലാം വരണം അവരെ പരിചയപ്പെടാം പിന്നെ എന്റെ ഹേയ് ദീപി ഒന്നും കേൾക്കുന്നില്ല കലുകുലു കുറെ ഒച്ച കേക്കാം ശരിയായോ നമുക്ക് പോവാം ബ്രോ അവിടെ കിട്ടെ അവിടെ കിട്ടെ ഇനി മാറ്റരുത് കേട്ടോ അവിടെ കിട്ടെ ये कहां से मिली तुमको आओ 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 अंदर थैंक यू सर कम इन इसे कहते हैं बर्बन बिस्की सर हमारे ये कहानी एक छोटा सा गांव में होता है और हमारा कैरेक्टर का नाम है बालचंद्र ये पिक्चर का फर्स्ट सीन है कि बालचंद्र एक लोनली रोड में वॉक कर रहा है और सडनली उसने एक सुसाइड पॉइंट देखा एक तरफ जीवन और दूसरी तरफ एक तरफ लाइफ दूसरी तरफ सुसाइड पॉइंट और बालचंद्र वहां स्टैंड कर डिसीशन मेकिंग में हो रहा है क्या लाइफ में जाओ और सुसाइड में जाओ ऐसे वो सब चेहरे पे शो कर रहा है सर बहुत सारा मेमोरीज തനിക്ക് ആകെ ഉണ്ടായിരുന്ന ഓർമ്മകൾ കൂടി നഷ്ടപ്പെട്ടെന്ന് തിരിച്ചറിയുന്ന ബാലചന്ദ്രൻ അയാൾ ആരോടൊന്നുമില്ലാതെ പൊട്ടിത്തെറിക്കുകയാണ് ഒരു പർവ്വതത്തെ പോലെ സർ ഉൻകി ബാലൻസ് ഹുവ മെമ്മറി ബി ഗയ ഔർ ഏക് പാഗൽ കി തരഹ വോ ഷൗട്ട് കർ റഹാ ഹൈ ഷൗട്ട് കർ റഹാ ഹൈ സർ ഔർ നഹീ സർ സ്റ്റോറി കഥ വിസ്കി स्टोरी कैसा है सर तुमसे कितनी बार कहा है जब घर में मेहमान आए तो भीतर मत आया करो तुमको समझ में नहीं आती है बात हाँ तुम्हारी सारी खाने पीने की चीजें अंदर रखती हैं फिर तुम बार बार भीतर क्यों आती हो क्या है सर मुझे ऐसी परफॉर्मेंस चाहिए सर ऐसी Thank you.
मंदाकिनी, पूरी दुनिया हमारे प्यार के खिलाफ है। तुम्हारे माँ बाप, मेरे माँ बाप, लेकिन हमारा प्यार हमेशा जिंदा रहे। नो मेकअप, नो मेकअप। बिल्कुल रोना नहीं मंदाकिनी, मरना मरना नहीं, मरना नहीं मंदाकिनी। देव, एक आखिरी बार वो गाना सुनना चाहती हूँ, वो गाना जो हमें पास लेकर आया था। मैं तुम्हारी बाहों में वो गाना सुनते हुए मरना चाहती हूँ। नेचुरल एक्टिंग है सर। मुझे ऐसी एक्टिंग चाहिए सर। ये पिक्चर कभी रिलीज नहीं हुई। नहीं हुआ? हो जाती तो शायद शायद अलगेले नल्ले सिनेमा आर्ट में। किसी को अच्छा फिल्म्स नहीं चाहिए सर। आजकल टैलेंट का जरूरत नहीं है किसी, सब कैमरा ट्रिक्स। करेक्ट। अच्छा फिल्म बंद हो गया है बनना। लेकिन मेरा फिल्म अब करना है सर। ये चेहरे के साथ कौन आएगा देखने? सर, ऑडियंस वेट कर रहा है। दे वेटिंग फॉर योर कम बैक। कम बैक, कम बैक। അടുത്ത ആഴ്ച നടക്കുന്ന വചന ശുശ്രൂഷയിൽ നമുക്ക് വേണ്ടി അനുഗ്രഹവർഷം ചൊരിയുവാനായി പ്രാർത്ഥിക്കാനായി എത്തുന്നത് ധ്യാനഗുരുവും വചന പ്രഘോഷകനുമായ ഫാദർ ക്ലമൻ പനച്ചിക്കലാണ്. അദ്ദേഹത്തിൻ്റെ വചന സൗഖ്യ ശുശ്രൂഷ ശ്രവിച്ച് ആന്തരിക സൗഖ്യം നേടുവാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിൽ വന്നു ചേരുവാനുമായി ഈ പാരീഷിലെ എല്ലാ കുടുംബാംഗങ്ങളും വന്നു ചേരുകയും ഈ പരിശുദ്ധ കൂട്ടായ്മയെ അനുഗ്രഹീതമാക്കുവാനായി നമുക്ക് ഒരു സിനിമ എനിക്കൊരു സ്റ്റാറിനെയും കിട്ടി. സ്റ്റാർ? അതാര? ഇന്ത്യൻ സിനിമയിലെ എവർഗ്രീൻ ഹീറോ പ്രേം കുമാർ. ഇതുപോലെ നടക്കുന്ന കേസാണ്. ഒന്നും കാണാൻ ഞാൻ ലോൺ എടുക്കോ? എടാ, എല്ലാം റെഡിയാണ്. നീ കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഞാൻ ഹോളിവുഡിൽ അസിസ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ഹിന്ദി നടനെ വെച്ചിട്ട് മലയാള സിനിമ ചെയ്യാനുള്ള പരിപാടിയാണോ? എടാ, ഞാൻ ഷോർട്ട്സ് കൊണ്ടാണ് ഈ പടത്തിൻ്റെ കഥ പറയാൻ പോകുന്നത്. അവിടെ ഭാഷയൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ പ്രേംകുമാറിൻ്റെ അഭിനയം നീ കണ്ടിട്ടുണ്ടോ? പൊട്ടന്മാർക്കൊരു മനസ്സിലോ? ഇപ്പം ഈ കാര്യങ്ങൾ പഴയതുപോലെ അല്ല.
കുഞ്ഞുണ്ടോ അപ്പോൾ അറിഞ്ഞാണം വാങ്ങാൻ വേണ്ടി മാർട്ടിൻ ക്യാമറ വിറ്റു. മേഴ്സി അമ്മേനെ ജോസിന് വിടത്തില്ല, നിനക്ക് അറിയാമല്ലോ. അപ്പം ക്യാമറയുള്ള ഒരേ ഒരാൾ ഉല്ലാസമാണ്. ശവം എടുക്കൂടി, മര്യാദക്ക് എടുക്കാറുണ്ട്, പക്ഷെ ഭയങ്കര അഹങ്കാരം. അപ്പോൾ അവനെ സഹിക്കാൻ പറ്റില്ല. ഇല്ല എനിക്ക് വേണ്ടി നീ വിചാരിച്ച എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് അവസാനം എന്നോട് അഭിനയിക്കാൻ പറയും, വേഷം കെട്ടാൻ പറയും, അത് ശരിയാവില്ല. പ്ലീസ് മിഖായിലെ, ഇപ്രാവശ്യം ഒരു അമേച്വർ പരിപാടിയില്ല, എല്ലാം പ്രൊഫഷണൽസാണ്. പ്രേംകുമാർ, ഞാൻ, നീ. ചെറിയൊരു പ്രശ്നമുള്ളത് എനിക്ക് നിന്റെ അത്ര ഹിന്ദി അറിയത്തില്ല. ഈ മനസ്സിലുണ്ടെങ്കിലും അത് പുറത്തേക്ക്. ഇവനെ എന്താ പള്ളിയിൽ കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികൾ തീർന്നിട്ടില്ല. അതാ ഞാൻ മിഖായിലായിട്ടെ കുറച്ച് സിനിമയുടെ ഷൂട്ടിംഗ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നു. ഷൂട്ടിങ്ങോ? അപ്പം അതൊന്നും നിർത്തിയിട്ടില്ല ഇതുവരെ. എന്താ വെച്ചോ, പ്രസവോ തോന്നുമ്പോൾ നിർത്താൻ? വളരെ ശരിയാണ്. ഒരു സ്റ്റാർ ഇല്ലാതെ എന്ത് സിനിമ? ഒരു ക്ലിന്റ് ഈസ്റ്റ്വുഡോ ഒരു അമിതാഭ് ബച്ചനോ ഒരു പ്രേംകുമാർ പോലും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ പോലും തിയേറ്ററിൽ പോയി സിനിമ കാണത്തില്ല. ഇപ്പൊ സിനിമയുടെ ഗുട്ടൻസ് കൂടി കിട്ടിയോ? ഗുട്ടൻസ് മാത്രമല്ല, ഒരു ഉഗ്രൻ ആക്ടറും കിട്ടി. മിസ്റ്റർ പ്രേംകുമാർ, മിസ്റ്റർ പ്രേംകുമാർ ജി. ഇതാരാ? ഒരു സംശയം വേണ്ട, ഹിന്ദി സിനിമയിൽ എവർഗ്രീൻ ഹീറോ മിസ്റ്റർ പ്രേംകുമാർ. അയാൾ എത്തുമില്ലേ? എൻ്റെ ഈശോയെ വഴിയിൽ വെച്ചോ എല്ലാം കണ്ടെങ്കിൽ പേടിച്ചു പോയി. ഈ പ്രായത്തിനൊപ്പം അഭിനയത്തിൻ്റെ മാറ്റം കൂടിയിട്ടുണ്ട്. വൈനൊക്കെ പോലെ കുറച്ച് മേക്കപ്പ് ഉള്ള കറക്റ്റ് സർ. ഇയാളോ? ജനങ്ങൾ കാത്തിരിക്കുകയാണ് സർ, അവരെ കൂടിത്തിരിപ്പിച്ച നായകൻ്റെ രണ്ടാമത്തെ വരവിനെ. മിക്കവാർ ഒടുക്കത്തെ വരവായിരിക്കും. ഇയാളുടെ സിനിമ കണ്ടിരുന്ന പ്രേക്ഷകർ വരെ ചത്ത കുഴിപാടത്തിലായി. അമേരിക്കയിൽ വന്ന് മലയാള പടം പിടിക്കുന്നു, അതും ഏതോ ഒരു ഹിന്ദിക്കാരനെ വെച്ച്. നിനക്കൊക്കെ എന്നാത്തിൻ്റെ കടിയാ? എടാ കൊച്ചനെ, ഇക്കാലത്ത് ഇക്കിളി പടത്തിന് ആൾ കയറും, അതിൻ്റെ ഇടയ്ക്ക് ഈ കടുംപെട്ടിനെയും കൊണ്ട്. വയസ്സുകാലത്ത് കൊച്ചു പെൺപിള്ളേരുമായിട്ട് മരഞ്ചുറ്റി കളിക്കാൻ വന്നിരിക്കുക അല്ലയോ? ഞാൻ അവസാനമായിട്ട് പറയാം, 10 കാശുണ്ടാക്കാൻ പറ്റത്തൊരു സിനിമ ഉണ്ടാക്ക, എന്നിട്ട് എന്നെ വിളിക്കുക, അപ്പം നമുക്ക് നോക്കാം. പ്രേംകുമാർ മാത്രമല്ല, ഇവരുണ്ട് ഈ സിനിമയിൽ. ഇവള് ഭിന്നിക്കും. അല്ല, ഇവളിതൊക്കെ റെഡിയാണോ? എപ്പോഴാണ് റെഡി? ഇവിടെ മൺസൂൺ മാംഗോസ് ഒന്ന് കൊടുത്താ ചില പാട് കയറും. ഐസെ ലോഗോ കി വജഹ സേ ഹി മൈനെ കാം കർനാ ബന്ദ് കർ ദിയാ. ഇൻകെ ലിയേ സബ് കുച്ച് ബസാർ ഹൈ, ബസ് പൈസാ. We can make this film. Hame unki zarurat nahi hai. Sirf main aur tum, ye yaar engane parne manchilaga. Enikku 30 vayasai, ningalku 60. The King Lord. Babe.
होगा तो कभी नहीं होगा। कि अभी नहीं होगा तो कभी नहीं होगा। ഷൂട്ടിംഗ് നടക്കണേ ആക്ടേഴ്സ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങളുടെ ഉള്ളിൽ മറന്നുണ്ടോ ഞാൻ എഴുതിയിരിക്കുന്ന കഥാപാത്രത്തെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട് പേടിക്കണ്ട ഈ സിനിമയിൽ എനിക്ക് വേണ്ട നടന്മാരെ അല്ല ക്യാമറയുടെ മുന്നിൽ ജീവിക്കുന്നവരാണ് പക്ഷേ എനിക്ക് അഭിനയിക്കാൻ അറിയാം അതൊരു കുഴപ്പമാവോ അത് സാരമില്ല ചിലപ്പോ അഭിനയിക്കുന്നതായി അഭിനയിച്ചാൽ പ്രേംകുമാർജി വലിയൊരു മഹാനടനാണെങ്കിലും അദ്ദേഹം എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞ് അവിടെ പോയി കാണണമെന്ന് ചോദിക്കാൻ നിൽക്കണം ഏതാ ഈ ക്യാമറ ടെക്നോളജി 16mm ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോയ കാലം തിരിച്ചു കൊണ്ടുവരണ്ടേ എന്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറ ടെക്നോളജി ഡിജിറ്റൽ ആണെങ്കിലേ എനിക്ക് വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാ ഇതെന്റെ മാമോദിസ വീഡിയോ അല്ല പിന്നെ ചൊവ്വായും ബുധനും ഷൂട്ടിംഗ് വെച്ചേക്കരുത് എനിക്ക് ഡേറ്റ് ഇല്ല നേരത്തെ പറഞ്ഞേക്കാം വീക്കെൻഡിൽ എന്നെയും കിട്ടില്ല ഇവിടെ ഫ്യൂണറൽ തുടങ്ങുന്ന സീസണാ ഫ്യൂണറൽ സീസൺ ആ അങ്ങനെ ഒരു സീസൺ ഉണ്ട് ഇവിടെ കാണാനില്ല നെയ്ബേഴ്സ് മുടക്കം അന്വേഷിച്ചു അപ്പൊ പുള്ളി ഇങ്ങനെ വീട് പൂട്ടിയിട്ട് മാസങ്ങളോളം മിസ്സിംഗ് ആയിരിക്കുന്നു പറയണം വരാന്ന് പറഞ്ഞ നീ കേട്ടതല്ലേ കള്ളുടിച്ചിട്ട് പറഞ്ഞായിരിക്കും പിന്നെ പുള്ളി മറന്നു പോയിക്കാണ് എടാ തന്നോട് ഞാൻ പറഞ്ഞാലും ഇതൊന്നും നടക്കാൻ പോണില്ല ഒരു സിനിമ ഉണ്ടാക്കാൻ നടക്കണം ഞാൻ പറഞ്ഞല്ലേ മെയിൻ റോൾ ഞാൻ ഇതോളാം രാജസ്ഥാനി Thank you.
മമ്മി ചുമ ഒച്ചയിട്ടാണ് പേടിപ്പിക്കല്ലേ. അദ്ദേഹം മൺസൂൺ മാംഗോസ് ആക്ടർ. പ്രായമായ ഒരു പെണ്ണുള്ളത് വലിയ ചിന്തയുണ്ടോ നിനക്ക്? ഒരാളല്ലോ, രണ്ടുപേരില്ലേ, മമ്മിക്കും പ്രായമായവരല്ലേ. ഇവിടെ എല്ലാത്തിൻ്റെയും പിരിവെട്ടിയിരിക്കുക. മമ്മിക്കൊരു വിചാരമുണ്ട് എല്ലാവരും പോലെ, ഞാനൊരു മണ്ടനാണ്. അയാളെ വീട്ടിനകത്തല്ല, പുറത്ത് കാർ ഷെഡിലാണ് താമസിപ്പിക്കാൻ പോകുന്നത്. നീ വല്ല പിച്ചക്കാരൻ പിടിച്ചോണ്ടിങ്ങനെ നടന്നു. നിന്റെ കൂട്ടുകാരൊക്കെ കല്യാണം കഴിച്ച് കുടുംബവുമായി രേഖയുടെ കല്യാണ പരസ്യം കിടപ്പുണ്ട് പത്രത്തിൽ. നോക്ക്. ഇത് അവളൊന്നുമല്ല, അവൾക്ക് അവിടെ നിന്ന് അഞ്ചടി അഞ്ചഞ്ച്. ശ്രദ്ധിച്ച് കേൾക്കണം, ഈ ചുമന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളിൽ പോകരുത്. അവിടെയാണ് ഈ നാട്ടിലെ മലയാളികൾ താമസിക്കുന്നത്. കാശ് കൊടുത്ത് കൊള്ളാവുന്ന ഒരു സാധനം വാങ്ങുകയല്ല. പറട്ടകൾ വെളുപ്പന്മാരുടെ ഏരിയയിലെ ഡയറക്റ്റ് മാർക്കറ്റിംഗ്, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിലോട്ട് പോകുന്നു, കോളിംഗ് ബെൽ അടിക്കുന്നു, അവരിറങ്ങി വരുന്നു. നമ്മുടെ ലേഹ്യത്തിന്റെ ഗുണഗണങ്ങൾ അങ്ങ് വാരി വിതറിയേക്കണം. അപ്പോഴേ അവിടെ ആരും ഇല്ലെങ്കിലോ? അവിടെ ആരും ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് പോണം. ഓ, അത് ശരി. അപ്പോഴേ ഇതിലൊരു പുളിച്ച മണമുണ്ടെന്ന് സംശയം. അതാണല്ലോ അതിന്റെ ഗുണം, പഴകും തോറും വീര്യം കൂടുവന്ന നമ്മുടെ വൈനൊക്കെ പോലെ. ഹലോ അങ്കിൾ. ഞാൻ 50 കൂടെ എക്സ്ട്രാ വാങ്ങി. Carlos, dummy. No need there. Don't. Dummy. Ayakka arithilla. Yan premisikku vendi veetil nundana kasere ivade. Nammude kayilage oru kasere alle ullu. Athinte moolade ullas kere irikkum. Pulikku athinte irangenengil crane kodukkanu onnu crane. Yo. Ne engotte kari povu. Aagashathalla shooting. Bhoomiyilla. Ingotta irangu. Irangado. Hey. Sir. Sir, aap baith jao sir. बैठिए सर. नहीं ठीक है ठीक है, कोई नहीं. ठीक वो लाया क्या? नहीं नहीं, ओल्ड टर्की. हाँ हाँ, अरे हो जाएगा ना, पहला दिन हो जाएगा, हो जाएगा. इतना बोलो उठा. क्या सीन क्या है? हाँ ठीक है, रेडी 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 അതായത് അമേരിക്കയിലെ അപാരമായ ഏകാന്തയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ബാലചന്ദ്രൻ അയാൾ ഒരു തെരുവിലൂടെ നടക്കുകയാണ്. അപ്പോൾ അയാൾ കുറുകുല മാങ്ങകൾ കിട്ടുന്നു. പൊട്ടിക്കിടന്നു. ആ എവിടെ അയാൾ ഘോരമായി ചിന്തിക്കുകയാണ്. പിന്നീട് അയാൾ തിരിച്ചറിയാണ് അയാളുടെ വിസ്മൃതിയിൽ ആണ്ടുപോയ ഭൂതകാലം തന്നെയാണെന്ന്. ഓരോ മാങ്ങയും അയാളുടെ ഓർമ്മകളായി നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സീൻ. ഇത് വളരെ സിമ്പിളായിട്ട് ഹിന്ദിയിൽ നീ ഒന്ന് പ്രേം സാറിന് പറഞ്ഞു. ഞാൻ ആ ഫ്രെയിം ഒന്ന് സെറ്റ് ചെയ്യാം. സ്റ്റാർട്ട് ക്യാമറ, ആക്ഷൻ. ഇളഞ്ഞക്ക് പൊട്ടിക്കോ. Cut it!
വെരി ഗുഡ് നോമോടേക്ക് അത് ഇത്തിരി ഓവറല്ലേ ഏ നാച്ചുറൽ ആ ഒരു 20 കൊല്ലം മുമ്പായിരുന്നേ ഓക്കെ ഡി പി റീടേക്ക് എടുക്കേണ്ടി വരും പുറകിൽ ഒരു പട്ടി ഇരുന്ന് മുള്ളുന്നുണ്ടായിരുന്നു ഫ്രെയിമിൽ കൂടെ നോക്കുമ്പോൾ പ്രേം സാറിൻ്റെ തലയിലെ പട്ടി മുള്ളുന്ന പോലെ ഇരിക്കും ഏ ഞാൻ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പട്ടി മുള്ളുന്നുണ്ടല്ലോ നാച്ചുറലാ നാച്ചുറൽ പട്ടി മുള്ളുന്നൊക്കെ നാച്ചുറൽ പിന്നെ പട്ടിയല്ലേ അലയുന്ന ആത്മാവിൻ്റെ പ്രതീകമായി മാറ്റാം പട്ടിയല്ലേ ആ ഓക്കെ ഓക്കെ ഇങ്ങനെ കണക്കഴി തീർക്കാനുള്ളതാണ് യഥാർത്ഥ കലാകാരൻ്റെ ജീവിതം ഈ സിനിമയുടെ മാർക്കറ്റിംഗ് ആരാ മാർക്കറ്റിംഗ് ഞാൻ തന്നെ ആയിരിക്കും ദേ ഇത് ഞാൻ കമ്പോസ് ചെയ്തതാണ് അല്ലയാനായി ഒന്ന് കേട്ടു നോക്കാം ബി പി കേട്ടവരെല്ലാം പറഞ്ഞൊരു സംഗതി ക്ലാസ്സാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം മാർക്കറ്റിംഗ് പറഞ്ഞു ലോകം ഏറ്റുപാടേണ്ടിയിരുന്ന എൻ്റെ ഇണങ്ങൾക്ക് വന്ന ഗതി ഈ സിനിമയ്ക്കൂടി വരരുത് അത്രേ എനിക്ക് പറയാനുള്ളൂ ദേ ഒന്ന് കേട്ടു ഗരുണി ആഷാഢമാസം നന്നായിട്ടുണ്ട് ക്യാമറ ടെക്നോളജി അങ്ങോട്ട് പോരാ ദീപിയുടെ കഥയിലെല്ലാം ഞാൻ അസ്ഥിരം ക്രിസ്തു വല്ലാതെ ടൈപ്പാകുന്നുണ്ടോ ഒരു ടെൻഷനുണ്ട് ഏയ് മറ്റൊന്നും കൊണ്ടല്ല ഈ സ്റ്റേറ്റ് അവാർഡിനൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അതൊരു പ്രശ്നം ആവില്ലേ ഒരിക്കലും ആവില്ല നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡ്രീം സീക്വൻസ് ആണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് പ്രേംകുമാറിൻ്റെ കഥാപാത്രം സ്വപ്നത്തിൽ ദൈവമായിട്ട് ചെസ് കളിക്കുക ഓ അപ്പം ഞാൻ ദൈവമായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ മനുഷ്യരിക്കുന്ന ദൈവമായിട്ടാണെങ്കിലും ഒരു ആട്ടിടേൻ്റെ വേഷത്തിലാണ് ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത് അപ്പോൾ ഞാൻ ആട്ടിടേനായിട്ട് അഭിനയിക്കണോ അതോ ദൈവമായിട്ട് അഭിനയിക്കണം അത് ഈ ആട്ടിടേൻ ആണ് തിരിച്ചറിയുന്നത് ദൈവമായിട്ട് അഭിനയിച്ചാൽ മതി ഈ ചെസ് കളി എന്ന് പറയുമ്പോൾ സാധാരണ ചെസ് കളിയൊന്നുമല്ല കുറച്ചുകൂടി യാന്ത്രികമായ തലത്തിലേക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു പ്രേംകുമാറിൻ്റെ കഥാപാത്രം സ്വന്തം ജീവിതമാണ് ചെസ്സിൻ്റെ രൂപത്തിൽ കളിക്കുന്നത് ഓ കുതിര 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 ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രതീക സിമ്പിൾ സിമ്പിളാണല്ലോ സിമ്പിൾ ഓ നീ വന്നതന്നേ ആ ശശാങ്കൻ തലയുന്ന ഒരു പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം നമ്മുടെ ജെനീഫർ ഗർഭിണിയാണ് ഏത് ജെനീഫർ ജെനീഫർ നമ്മുടെ കുതിര അയ്യോ പാവത്തിനൊന്നും എഴുന്നേറ്റ് നിൽക്കാൻ കൂടി പറ്റുന്നില്ല അത് സാരമില്ല നമ്മൾ മുഖം മാത്രം കാണിക്കുന്നുള്ളൂ ബോഡി കാണിക്കുന്നില്ല പഠിച്ച പണി 18 നോക്കി അതിനും തൊഴുത്തിൽ നിന്ന് ഇറക്കാൻ നീ പേടിക്കേണ്ടത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് കഴുതയല്ലേ ഈ കുതിരയും കഴുതയൊക്കെ ഒരൊറ്റ ഫാമിലിയിലാണല്ലോ അല്ലേ അല്ലേ നോക്കിയേ ഇപ്പൊ നല്ല ചേർച്ചയില്ലേ ഓക്കേ എവരിബഡി റെഡി ആക്ഷൻ ആക്ഷൻ അത് വർക്കിംഗ് അല്ല ശരി ശരി കളിയിലെ നിയമങ്ങളൊന്നും നീ തെറ്റിക്കുന്നില്ല
പക്ഷെ നീ മറക്കുന്നു ഞാനാണ് കളിയെന്നും ഇതെല്ലാം എന്റെ നിയമങ്ങളാണ്. ജീവിതമെന്ന ചതുരംഗക്കഴിയിലെ വെറും കരുവാണ് മാത്രമാണ് ബാലചന്ദ്ര നീ ഞാനറിയാതെ ഇവിടെ ഒരു കഴുതേനെ കൊണ്ട് പോകുന്നു. കഴുതനെ കൊണ്ട് കേട്ടു സർ യു ആർ ഗുഡ് ഡോങ്കീസ് മിസ്റ്റേക്ക് വിണ്ണിൽ പൂവിരിഞ്ഞു നിൽക്കും താരകങ്ങളിൽ ഞാൻ ഉറങ്ങിയില്ല രാവിൽ മുന്നിൽ കാണുമേതു പ്രിയ സ്വപ്നമാകും ബന്ധങ്ങളും ബന്ധനങ്ങളും വിട്ടറിഞ്ഞ ബാലചന്ദ്രൻ ശരിക്കും തെറ്റിനും അപ്പുറമുള്ള ഒരു ഏകാന്ത രീതിയിലൂടെ അദ്ദേഹം നടന്നു വരികയാണ് അതെ ആ വഴിയിലൂടെ നടന്നു വരികയാണ് അപ്പോൾ അവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് ഒരു വശത്ത് മരണം ഒരു വശത്ത് പകച്ചു നിൽക്കുകയാണ് അതിന്റെ വക്കിൽ അങ്ങനെ ബാലേന്ദ്രൻ പാലത്തിൽ നിന്ന് എടുത്തു ചാടുകയാണ് നോ ജമ്പിംഗ് കൂത്തിനേക്കാ നെയ് സർ ശരിക്കും പറഞ്ഞു മനസ്സിലായി കൂത്തിനേക്കാ നെയ്യേ ബസ് സോച്ചിനേക്ക ബാക്കി സർ കമ്പ്യൂട്ടർ ടെക്നിക്ക് ഓക്കെ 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 ടേക്ക് പറഞ്ഞതൊക്കെ ചെയ്താൽ മതി Nice mode, good mode. Nice mode. Start camera.
Rolling! Action! ഷവർക്കിൻ്റെ ക്യാമറ വർക്ക് കളഞ്ഞിട്ടാ ഇപ്പേ കൂത്തിന് ഞാൻ വന്നിരിക്കണേ. കാശ് ഇന്നില്ലെങ്കിലേ നാളെ തൊട്ട് ഞാൻ വരില്ല. നീ ഞങ്ങൾക്ക് പൈസ ഒന്നും കൊടുത്തില്ല. ഞാൻ എന്താ പൈസ തന്നാണല്ലോ. അവര് ഫിലിം മേടിച്ചില്ലേ, രണ്ട് റീൽ മുഴുവൻ തീർത്തു. ആ പ്രേം സാറ് മുകളിൽ നിന്ന് ചാടിയപ്പോ ഈ സാറ് ക്യാമറ ഓഫ് ചെയ്യാൻ മറന്നാ പറയുന്നു. എടോ എടോ, ചെയ്യുന്ന ജോലിയിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥത. നിനക്ക് എന്റെ വർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ബാക്കി ക്യാഷ് നിന്ന് എന്നെ കൂടി പറഞ്ഞു വിടു. തന്റെ വർക്കിന്റെ ഗുണമൊന്നും പറയണ്ട ചേട്ടാ, ഒന്ന് അടങ്ങ്, രണ്ട് ദിവസത്തെ പൈസ തരാം. ക്യാഷ് ഒന്നില്ലേ, നാളെ തൊട്ട് ഞാൻ വരില്ല. പൈസ എത്തിക്കാൻ ചെല്ല്. സിനിമാക്കാർ വന്നേക്കണ കൂടെ. ഞാൻ ഷൂട്ട് ചെയ്യുന്ന ശവങ്ങൾക്ക് ഇതിനേക്കാളും ജീവനുണ്ട്. നീയല്ലേ പറഞ്ഞു ആ ഡോങ്കി പറ്റാ $500 കിട്ടുമെന്ന്. കഴുതക്കൊന്നും നമ്മൾ വിചാരിച്ച റീസെയിൽ വാല്യൂ ഇല്ല. സിനിമയിൽ അഭിനയിച്ച കഴുതെന്ന് പറഞ്ഞിട്ട് കൂടി ഒരാൾക്കും വേണ്ട. അതിനെ തീറ്റിപ്പോറ്റാനും വേണം ദിവസം $50. എന്റെ ഡി പി, ഒരു മിനിമം കുതിര എങ്ങനെയാണ് ഞാൻ വിറ്റ് തരാൻ? കഴുതയൊക്കെ ആർക്ക് കൊടുക്കാനാ? വാണിജ്യ സിനിമയുടെ പുത്തൻ ചേരുവകളുമായി പുറത്തിറങ്ങിയ റോസി തരംഗമാകുന്നതിനൊപ്പം നഗരങ്ങളിൽ ഗതാഗത കുരുക്കിനും കാരണമാകുന്നു. യുവാക്കളുടെ മനസ്സിനെ ഇക്കിളിപ്പെടുത്തുവാൻ എരിവുള്ള രംഗങ്ങളുമായി പുറത്തിറങ്ങിയ റോസി എല്ലാ തിയേറ്ററുകളിലും നിറഞ്ഞോടുകയാണ്. യുവാക്കൾക്ക് മാത്രമല്ല കുടുംബങ്ങൾക്ക് പോലും ടിക്കറ്റ് കിട്ടാതെ മടങ്ങുന്ന കാഴ്ച സിനിമാ കേരളത്തിന് അത്ഭുതമാവുന്നു. ജോലിയും കളഞ്ഞ് വീട്ടുകാരെ പറ്റിച്ച് നടന്നാൽ ആരും അറിയില്ലാന്ന് വിചാരിച്ചോ? ഇതാർക്കാടി പുന്നാര മോന്റെ ജോലി പോയതേ? നമ്മളറിഞ്ഞില്ലേലും നാട്ടുകാരെ മൊത്തം അറിഞ്ഞു. ഒരു ജോലി ഉണ്ടാക്കാൻ ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ചു എന്നുള്ളതേ എനിക്ക് മാത്രമേ അറിയാവൂ. പപ്പ കഷ്ടപ്പെട്ട് വാങ്ങി തന്ന ജോലി ആയതുകൊണ്ടാ ഇത്രയും കാലം ഞാൻ പോയത്. എനിക്ക് ഇഷ്ടമല്ല ജോലി. നീ എന്നാടാ സിനിമാക്കാരനാവാൻ പോണോ? ഓ, നിന്റെ പുന്നാര ആങ്ങള ചെയ്തു വെച്ച പണി ചുമ്മാ നടന്ന ചെറുക്കനെ ഉള്ള സിനിമ മൊത്തം കാണിച്ച് ദേ ഈ പരുവത്തിലാക്കി. ഞാൻ അന്നേ പറഞ്ഞതാ അവൻ്റെ ഉള്ള നടത്ത ശരിയല്ലാന്ന്. ശരിയാണോടാ ഇതൊക്കെ? ഇത്രയും കാലം ഞാൻ പപ്പയും മമ്മയും പറഞ്ഞൊക്കെ ചെയ്തില്ലേ, ഇനി എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും. എന്നാ എൻ്റെ പുന്നാരമോൻ പോയച്ച് വലിയ സിനിമാക്കാരനായി തിരിച്ചു വാ. അങ്ങളെ ഡി പി ഒരു സിനിമയല്ല, ഇത് വെറുതെ 3 കഥ വരെ എഴുതി വെച്ചിട്ടുണ്ട്. ആണോ? അയ്യോ, കല വഴിഞ്ഞൊഴുവല്ലയോ. എന്നാ വേണേ എഴുതാലോ. കൊച്ചനെ നീ നോക്കിക്കോ, ജീവിതാവസാനം വരെ ഇവൻ ഇവിടെ കുത്തി ഇരിക്കത്തേ ഉള്ളൂ. അവന്റെ മാങ്ങാക്കൊലയും കെട്ടിപ്പിടിച്ചോണ്ട്. നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഇവിടെ രണ്ട് കഴുതകളെ തീറ്റിപ്പോറ്റാൻ പറ്റുകയല്ല. ഏതെങ്കിലും ഒന്നിനെ കൊണ്ട് കളഞ്ഞോണം. ആ
വെച്ച് നോക്കി. ആ ഡോങ്കി എന്ത് ഡീസൻ്റ്? ദിവസേന 3 കുപ്പി വിസ്കി വേണം. ഈ കുപ്പി വിഴുങ്ങാനല്ലാതെ ഡയലോഗ് പറയാൻ കൂടി വാതറൊന്നും ഞാൻ കണ്ടിട്ടില്ല. എഡിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം $1,000 വേണം. ഇനി കഷ്ടിച്ച് 2 ദിവസം കൂടി ഷൂട്ട് ചെയ്യാനുള്ള ഡോളേഴ്സ് ഉണ്ട് നമ്മുടെ. സീൻ കട്ട് ചെയ്യേണ്ടി വരും. സീനൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. സ്ക്രിപ്റ്റ് നീ വായിച്ചല്ലേ. ഇവിടെ ക്ലൈമാക്സിൽ പ്രേംകുമാർ അയാളുടെ ഏറ്റവും വലിയ ശത്രുവായി ഏറ്റുമുട്ടുകയാണ് അയാളെ തന്നെ. അത് കളഞ്ഞ പടത്തിന്റെ ആത്മാവും. എങ്കിൽ പിന്നെ സുരേഷ് അങ്കിൾ പറഞ്ഞ മാർക്കറ്റിംഗ് ഐഡിയ ചെയ്യേണ്ടി വരും. ഇവിടെ നമ്മുടെ കഥാപാത്രം ബാലേന്ദ്രൻ വിധിയുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ എന്തിനാണ് അതിൻ്റെ ഇടയ്ക്ക് മാർക്കറ്റിൽ പോയി അച്ചാർ വാങ്ങിക്കുന്നത്? അത് ചെയ്ത $700 കിട്ടും. അതല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. സ്റ്റാർട്ട് ക്യാമറ, ആക്ഷൻ. റോളിംഗ്. അച്ചാറുകൾ ഏതുമാവട്ടെ, ഏതെടുത്താലും $2 മാത്രം. മത്തി, അയല, ചാള, ചെമ്മീൻ, ഉണക്കമീൻ, പോത്ത്, അങ്ങനെ നാട്ടിൽ കിട്ടുന്ന എന്തും ഞങ്ങളുടെ 500cc കെൻവർ ഫ്രീസറിൽ സുലഭം. എല്ലാം ഫ്രഷ്, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ലാഭം. ആഘോഷവിളകൾ ഏതുമാകട്ടെ, ഓണം, വിഷു, ക്രിസ്മസ്, ഷോപ്പിങ്ങിന് ഒരേ ഒരു റാണി, ഒരേ ഒരു മഹാറാണി. ഇൻവെസ്റ്റർ ഹൈ സർ. ഫിലിം ബനാനെ കെ ലിയെ തോഡ പേസ ചാഹിയ താ, തുമ്നെ ഇൻസെ പേസ ലേ ലിയ. സർ, ദിസ് ഈസ് എ പ്രോഡക്റ്റ് പ്ലേസ്മെന്റ്. ഐ ആം ദ ഓണർ ഓഫ് ദ സ്റ്റോർ. ഐ ആം പേയിങ് മണി, ഐ ആം പേയിങ് ക്യാഷ്. ദാറ്റ്സ് വൈ ഐ ആം ടോക്കിംഗ്. നോ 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 നോ, യേ സർക്കസ് ഹൈ ക്യാ? സർക്കസ് ഹൈ, ജോക്കർ ഹൈ ക്യാ? ഹൈ ജോക്കർ നഹീ സർ, മൈ അങ്കിൾ. നൈസ് ടു മീറ്റ് യു. ഓ താങ്ക് യു. मतलब क्या है, मैं समझ में, मेरे को समझ में नहीं आया. जो ये है, आपने लाइन बोला, जो लाइन लिखा था वो लाइन बोला आपने. नो लाइन, आई नॉम लाइन, ഞാൻ മേക്ക് ലൈൻ, ഐ ആം മൈക്ക് മൈ ലൈൻ. ഇവൻ എന്നാണ് ഒരു ക്രിമിനൽ? ഇവൻ ആ ഗുജറാത്തിയുടെ ഇട മുമ്പിൽ നിന്നുകൊണ്ട് $50 ഒരു ദിവസം മുഴുവൻ ഫ്ലയർ കൊടുക്കണം ഞാൻ കണ്ടിട്ടുള്ളത്. ഇവൻ എന്നെ സൗത്ത് ഇന്ത്യക്കാരോട്ട് പൂച്ച. ഒരു കാര്യം ചെയ്യേ, ഒരു 10 രൂപ കൻവർ ഫ്രീസറോ. ക്യാമറക്കാരിയോട് കുഴപ്പമൊന്നുമില്ല. ഡാമേജ് ആയാലും സ്ക്രാച്ച് ആയാലൊക്കെ അവർ ഒരുപാട് ചാർജ് ചെയ്തു. നമ്മുടെ കയ്യിലുണ്ടായ പൈസ മുഴുവൻ കഴിഞ്ഞു. ഇനിയും കുറെ ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ ഷൂട്ടിങ് നടക്കില്ലായിരിക്കും അല്ലേ? എന്ത് കാണാനാ നിക്കണേ? വാ പോവാ. We are closing in 5 minutes. Yep. DP, ഇപ്പൊ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഹോളിവുഡിലൊരു ഡയറക്ടറായിട്ട് മീറ്റിംഗ് ശരിയായിട്ടുണ്ട്. അത് മിക്കവാറും ശരിയാകും. അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ രാവിലെ തിരിക്കേണ്ടി വരും. നിനക്കെങ്കിലും ശരിക്കുള്ള ഫിലിം സെറ്റിൽ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. ഞാൻ ബാക്കിയുള്ള റീലും സാധനങ്ങളെല്ലാം കാറിലെടുത്ത് വെച്ചിട്ടുണ്ട്.
कहीं नहीं जा रहा. यू थिंक एट 75 यू आर गोइंग टू अचीव व्हाट यू कुडंट एट 25. अच्छा भगवान ने माँ को जिंदा नहीं रखा तुम्हारी इस हालत को देखने के लिए. यू आर सेल्फिश. बॉबी के सामने किस तरह की बात कर रहे हो? बॉबी कब से आ गए थे ना लाड प्यार. पापा अपना सामान लो जाओ. आप इंडिया जाओ यार. न कर सजना ऐसे खुद पे जुलम. मैं संग सजना तेरे जन्म जन्म. കാഴ്ച കണ്ട് വായി നോക്കി നിൽക്കാതെ ഒന്ന് ചാടിച്ചാടി നിൽക്കുക. നിങ്ങളൊന്ന് പാർട്ടി ബോയ്സ് അല്ല മാർക്കറ്റിംഗ് ബോയ്സാ. ലേഹ്യം ലേഹ്യം ഓവറാക്കല്ലേ. ലേഹ്യം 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 ലേഹ്യം. ഹലോ ടോണി, കുറേ ആളല്ലേ കണ്ടിട്ട്. ഇവന്മാർക്കൊരു മാറ്റവും ഇല്ലല്ലോ, എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. എടാ ഡേവിഡ്, ഈ അടൽസോളി പടമാണ് ഓടിക്കുന്നത്? ആരോ പറഞ്ഞു കേട്ടു, അത് നല്ല ബിസിനസ്സാ. എൻ്റെ എല്ലാ ഓഫീസിൻ്റെ അടുത്ത് ഇങ്ങനത്തെ പടങ്ങൾ പിടിക്കുന്നുണ്ട്, ഭയങ്കര പൈസയാ. അത് ഈ അടൽസോളി ഫിലിം ആകുമ്പോൾ വലിയ കഥയൊന്നും വേണ്ട, ക്ലൈമാക്സ് അങ്ങനെ നന്നായി പോരെ. കുറേ നേരം ആയാലും കൊണ്ടിരുന്നു നിന്നെ വെച്ച് അടൽസോളി പടം എടുക്കാടാ. നിന്നെ ഗേൾഫ്രണ്ടെ വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ. Hey. No matter magic trick actually kolla le. Yeah. Yes. Hey, enna vilichu? Illa, yan vilichillallo. Engil angode varu samsarikkanundu. Adhil ivide function onnum kaniyittilla. Adu kaniyodu korchu personal please. നീ സംസാരിക്കണമെന്ന് പറയുന്നല്ലാതെ ഒന്നും പറയുന്നില്ലല്ലോ. കേരള അമേരിക്കയിൽ കൊടുത്ത മാട്രിമോണിയൽ പരസ്യം ഞാൻ കണ്ടു. ഇത്രയും കാലമായിട്ട് ഞാൻ പോലും അങ്ങനെ പരസ്യം കൊടുത്തിട്ടില്ല. ഏയ് അത് ഞാനൊന്നും അല്ല. നീയല്ലേ? നീ അല്ലാതെ വേറെ ആരാ? 5 അടി 5 ഇഞ്ച് വെളുത്ത നിറം ദേവുബായുള്ള സുന്ദരി എന്നാ അത് ഞാനാ? നിനക്കെന്താ പ്രശ്നം? എല്ലാം ഞാൻ അറിയുന്നുണ്ട്. വാൾപേപ്പർ ഒട്ടിക്കലും പൂ പറിക്കാൻ പോക്ക് കാറിലെ കറക്കും. ഒരു ഗൈനക്കോളജി ഞാൻ വേറെ എന്തൊക്കെ പണിയുണ്ട്. ആര്? സഞ്ജീവോ? സഞ്ജീവ് ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. സഞ്ജീവ്
നിന്റെ മനസ്സിലിരിക്കുന്ന വാദം ഇവന്റെ അടുത്ത് പറ അവന്റെ മനസ്സിലിരിക്കുന്നത് ഞാൻ കേൾക്കുന്നു എന്റെ മനസ്സിലുള്ള ആദ്യം നീ കേൾക്കും നീ കമ്മ്യൂണിറ്റി കോളേജ് പോയപ്പോഴത്തേക്കും ഒറ്റയ്ക്കാണ്ടാന്ന് നേരം ഞാൻ കമ്മ്യൂണിറ്റി കോളേജ് വന്നു അപ്പോൾ ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരുന്നു ഞാൻ ഫിലിം മേക്കറായാണ് നിനക്കും കൂടെ വേണ്ടി കക്കൂസ് വയ്ക്കാൻ വേണ്ടിത്തരാണ് ഞാൻ കൂടെ നടന്നത് എന്റെ നായകരേക്കുള്ള കിളിവാതിൽ നായികയുടെ പേര് രേഖാന്ന് ഒക്കെ നീ മറന്നു ഇനിയും വേറെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു ഇപ്പൊ ഇനിയൊന്നും ഓർമ്മ വരുന്നില്ല നിന്റെ അനിയത്തി ദിയെ ഇവന് ഇഷ്ട അത് പറയാനുള്ള ഗട്സ് ഇല്ല ഇവന് അതിന് വേണ്ടിട്ട് ഇവൻ എന്റെ പുറകെ ഇങ്ങനെ ഹെൽപ്പും ചോദിച്ചോണ്ട് നടക്കുന്നത് അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല മോന് ഒട്ടുണ്ടെന്ന് നമുക്ക് മാത്രമേ അറിയാവുള്ളായിരുന്നു ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തം അറിയാം നല്ല ഇമ്പ്രൂവ്മെന്റ് കാരണം ഇവിടെ കൊണ്ട് താമസിപ്പിച്ചപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ ഓടി അപ്പൊ നീ എന്നാ ന്യായങ്ങളൊക്കെ എഴുന്നള്ളിച്ചേ അത് ഇവിടെ കൊണ്ട് കളഞ്ഞേക്കുന്നു വിലപിടിച്ചതെല്ലാം കൊണ്ടുപോയി എല്ലാം നശിപ്പിച്ചു എന്റെ എത്ര വർഷത്തെ അധ്വാനമാ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഞാനും അതെല്ലാം നശിപ്പിക്കാനായിട്ട് പോരാ അതെ ഉപദ്രവിച്ച് തീർന്നെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെ അവന്റെ എവിടെ പോകാനാ എവിടെ വേണേ പോട്ടെ എന്തിനാ ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ഒരു മോൻ എന്നതാണ് നോക്കിക്കൊണ്ടിരിക്കണേ കാര്യം ഇവിടെയകത്ത് You have to have permission to go on the bus. I can't let you on the bus. Only doll, ma'am. I give my grandson. Yes, sir. I understand. You can't. I can't let you on the bus with this. I can't let you bring this on the bus. I'm so sorry. I apologize. I'm so sorry. No, sir. Please. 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 No, sir. Please. No, sir. Please. Please. No, sir. Please. No, sir. Please. Stop. Please. Stop. Go, listen. I didn't mean that to happen. I apologize. Sorry. Please. What are you doing, man? Get out. Thank you.
पीछे क्यों पड़ा है? सर, हेल्पिंग सर। हेल्पिंग? व्हाट हेल्पिंग? मतलब वो मेरे को बॉबी से मिलने दे रहे थे, तूने आके सारा काम बिगाड़ दिया। നിങ്ങളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, എൻ്റെ ഫിലിം നശിച്ചു. തൂനെ മേരാ ജീവൻ ഖറാബ് കിയാ, മേരാ ഫിലിം ഭീ ഖറാബ് കിയാ. ഫിലിം? ക്യാ ഫിലിം? ഉസ്കോ ഫിലിം ബോൽതാ ഹൈ തൂ? നാ സിർ ഹൈ നാ സാലാ പേർ ഹൈ, ബക്വാസ് ഹൈ സബ് ബക്വാസ്, ഇഡിയറ്റ്. താനാ മണ്ടൻ, താൻ ഇത്രയും നാളും ഓൾട്ടർ കിയാന്ന് പറഞ്ഞ് കുടിച്ചോണ്ടിരുന്നേ ആനിവേഴ്സറി മിസ് കിയാ. താൻ ഒരു കുടിയനുള്ള ഒരു മാങ്ങാത്തുലിയല്ല. ക്യാ ബോലാ? ജോ തും ऑल्टर की के नाम में ड्रिंक करता था, वो ऑल्टर की नहीं है, एनिवर्सरी विस्की है। मैं ऑल्टर की के बोतल में मिक्स कर कर दिया। इडियट तू है, और तुम्हारे वजह से मेरा बहुत पैसा लॉस हुआ। बेघर हो गए मेरी तरह। शूटिंग कब है? चलो काम खत्म करते हैं, कम ऑन। മഹിളാ അവാർഡ് അമേരിക്കൻ മലയാളിയായ ശശാങ്കൻ മുത്തോലിയുടെ അലിയാനായി എന്ന ആൽബത്തിന്. വിദേശത്തേക്ക് ചേക്കേറിയ ഭൂരിഭാഗം മലയാളികളും തന്റെ ജോലിയിലും ധനസമ്പാദനത്തിലും മാത്രം ഒതുങ്ങിക്കൂടുമ്പോഴാണ് 27 വർഷത്തോളമായി അമേരിക്കയിൽ കലാ സാംസ്കാരിക വേദികളിൽ അഭിനയത്തിന്റെ നിറസാന്നിധ്യമായ ശശാങ്കൻ മുത്തോലി ഈ നേട്ടം കൈവരിച്ചത്.
പ്രശസ്ത സംവിധായകൻ ശ്രീ ലാൽ ജോസ് ശശാങ്കൻ മുത്തോലിക്ക് അവാർഡ് സമ്മാനിച്ചു. താൻ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന മലയാള സിനിമയുടെ പണിപ്പുരയിൽ ഇരുന്നുകൊണ്ട് മലയാളം മറക്കുന്ന പ്രവാസികൾക്ക് മലയാളത്തിൽ മാത്രം സിനിമകളും ആൽബങ്ങളും ഇറക്കുന്ന ശശാങ്കൻ ശക്തമായ സന്ദേശം നൽകുന്നു. പിറന്ന മണ്ണിനെയും മലയാളത്തെയും മറക്കരുത് എന്ന സന്ദേശം. ഒരു താജ്മഹൽ ആണല്ലോടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച നമ്മൾ ഇവിടെ ഓടിക്കാൻ പറ്റുമോ സാർ? ഇതോ ഏതെങ്കിലും ഏ പടത്തിന്റെ ബിറ്റ് കയറ്റിയാൽ പോലും രക്ഷയില്ല. കാണികൾ സ്ക്രീനും വലിച്ചു കയറി കാറി തുപ്പിട്ടിറങ്ങി ഓടും. മുഴുവൻ കണ്ടിട്ട് ഞാൻ നാളെ കളിയാക്കിയ ഒരു കിളവൻ തെക്കു വടക്ക് നടക്കുന്നു, മാങ്ങാക്കൊല കിട്ടുന്നു, ക്ലാസ് എടുക്കുന്നു, അതും ദൈവത്തിന്. തൻ്റെ വീട്ടുകാർ വലിയ ഇത് മുഴുവനത് കാണുള്ളൂ. അല്ല സാർ, എഡിറ്റിങ്ങും മ്യൂസിക്കും കൂടെ കുറച്ച് നന്നാക്കിയാൽ ഇനി ഇൻട്രസ്റ്റിംഗ് ആവും. ഹലോ, തൻ്റെ സിനിമ പോലെയാ താനും, രണ്ടിനും ഒരു കഥയില്ല. സിനിമ ഇവിടുത്തെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. തനിക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ എന്തെല്ലാം പണികളുണ്ട് ഇവിടെ. അത് പോയേ अंडरस्टैंड नहीं करता सर. पापा ने घर से गेट आउट किया, मेरा ओल्ड बॉस ने ऑफिस से गेट आउट किया, और ये डिस्ट्रीब्यूटर ने अब गेट आउट किया. हमारा पिक्चर का क्लाइमैक्स देखकर वो हंस रहा था. होता है टीपी, होता है, ज्यादा सोचने का नहीं, होता है. सिनेमा जिंदगी से बड़ा नहीं होता है डीपी, जिंदगी सिनेमा से बड़ी होती.
होती जब भी गहरी यादें, यादों का होता है मंजर, लेते हैं तस्वीर उसकी फिर उससे बातें करते हैं, हम उनकी तस्वीरों को छुप छुप के सजाया करते हैं, कभी रखते हैं उनको, कभी रखते हैं इन आंखों में, कभी दिल में बसाया करते हैं। നീ കണ്ടോ നമ്മുടെ റോസയ്ക്കൊക്കെ എന്നാ വളർച്ചയാന്ന്. ഏ ലേഹ്യമാന്ന് പറഞ്ഞു കുറെ പാവങ്ങളെ തീറ്റിച്ചു. ഇതേ നോക്കി, ഞാനിതിൻ്റെ പേര് മാറ്റി. ഇനി നീ നോക്കിക്കോ, നല്ല ഒന്നാം തരം ചിലവായിരിക്കും. നീ പറഞ്ഞാടാ ശരി, നമ്മൾ ജീവിച്ചിരിക്കണമെന്നൊരു തോന്നലുണ്ടാവണമെങ്കിൽ മനസ്സിന് പിടിച്ചത് ചെയ്യണം. നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു, ഒന്നും വിട്ടില്ല. എനിക്ക് പുതിയൊരു ജോലി കിട്ടി വരുന്ന അറിഞ്ഞില്ലേ? ഉഗ്രൻ കമ്പനി, നല്ല സാലറി, അവിടെ ഒരു വേക്കൻസിയും ഉണ്ട്. ഞാൻ വേണേ പറഞ്ഞ് നിനക്ക് ശരിയാക്കി തരാം. നീ എൻ്റെ കൂടെ പോരെ. അവസാനം വരെ ഇവൻ ഇവിടെ കുത്തിയിരിക്കത്തേ ഉള്ളൂ, അവന്റെ മാങ്ങാക്കൊലയും കെട്ടിപ്പിടിച്ചോണ്ട്.
സിനിമാക്കാർ വന്നേക്കണൂടെ. ഞാൻ ഷൂട്ട് ചെയ്യുന്ന ശവങ്ങൾക്ക് ഇതിനേക്കാളും ജീവനുണ്ട്. ഹലോ, തൻ്റെ സിനിമ പോലെയാ താനും. രണ്ടിനും ഒരു കഥയില്ല. ദാവീദ് വിചാരിച്ചാൽ ഇനിയും കഥകളുണ്ടാകും, കഥാപാത്രങ്ങളുണ്ടാകും. നിരാശപ്പെടണം. പക്ഷെ എനിക്ക് പറയാനൊരു കഥയില്ല. ഞാൻ പറയുന്ന കഥ ആർക്കും മനസ്സിലാവുന്നില്ല. ചുറ്റുപാടുകളിൽ എല്ലായിടത്തും കഥകളുണ്ട്, കഥാപാത്രങ്ങളുണ്ട്. ആ കഥകൾ കണ്ടെത്താനുള്ള കണ്ണുകളാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത്. एक जिनका जीवन एक सीधी रेखा की तरह चलता है, एक नौकरी, अच्छी बीवी, बड़ा घर, गाड़ी, बस इतना ही सब चाहिए दुनिया में. दूसरे जिनको लगता है कि दुनिया में और भी कुछ है जो हासिल किया जा सकता है, इस तरह के लोग निर्माता कहलाते हैं. इनका काम इनके जाने के बाद लोगों को इनकी याद दिलाता रहता है. और तीसरे हम जैसे लोग जिनको लगता तो है कि इस दुनिया में बहुत कुछ है जो पाया जा सकता है, लेकिन वो सब पाने के लिए ना तो इनके पास टैलेंट होता है ना ही किस्मत. बस ये बैठे रहते हैं और अपने आप देखते रहते हैं. ഇത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു യാത്രയെക്കുറിച്ചുള്ള കഥയാണ്. होती जब भी गहरी यादें, यादों का होता है मंजर. लेते हैं तस्वीर उसकी, फिर उससे बातें करते हैं.
ലോകത്ത് മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു നല്ല ജോലി, വീട്, കുടുംബം, ഇത്രയായാൽ സന്തോഷിക്കാനുള്ളതെല്ലാമായെന്ന് കരുതുന്ന ഒന്നാമത്തെ കൂട്ടം. ഇതൊന്നുമല്ലാതെ മറ്റു ചിലതുകൂടെ ചെയ്യാനുണ്ടെന്ന് തിരിച്ചറിയുകയും അവ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് രണ്ടാമത്തെ കൂട്ടം. അവരുടെ സൃഷ്ടികളുടെ പേരിൽ ലോകമെന്നും അവരെ ഓർക്കും. മൂന്നാമത്തതാണ് നമ്മളെപ്പോലുള്ളത്. ആഗ്രഹിക്കുന്നത് നേടാൻ കഴിയാതെ തോറ്റുപോകുന്നവർ. എന്നിട്ടും അവർ സ്വപ്നങ്ങളെ ഉള്ളിലെ നോവായും പ്രകാശമായും കൊണ്ടു നടക്കുന്നു. അവരിൽ ചിലർ പാതി വഴികളിൽ വീണുപോകുന്നു, ചിലർ യാത്ര തുടങ്ങുന്നു. ചിലപ്പോഴൊക്കെ സിനിമാ ജീവിതത്തേക്കാൾ വലുതാണെന്ന് തോന്നുന്നു. എന്നാൽ ജീവിതം തന്നെയാണ് സിനിമയേക്കാൾ വലുത്. ഇതെന്റെ കഥയല്ല, പ്രേംകുമാറിൻ്റെതുമല്ല. ഇത് നമ്മുടെ എല്ലാവരുടെയും മുന്നിലുള്ള ഒരു യാത്രയെക്കുറിച്ചുള്ള കഥ.